നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തുളസി പുതിന ടീ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. തുളസി പുതിന ടീ ഉണ്ടാക്കാനായിട്ട് 1 ലിറ്റർ വെള്ളം എടുക്കാം. ഇതിലേക്ക് തുളസിയില ഇത് ഉണക്കിയതാണ്. നമ്മുടെ കയ്യിൽ പച്ചയില്ലെങ്കിൽ അത് ക്രഷ് ചെയ്തിടാവുന്നതാണ്. ഇതുപോലെ തന്നെ പുതിനയുടെ ഇലയും നമുക്കിതുപോലെ ഇടാം. പച്ച ഉണ്ടെങ്കിൽ അത് ചതച്ച് നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് 3-4 കരയാമ്പൂവ്, 8-10 കുരുമുളക്, 3-4 ഏലക്കായ. ഇതെല്ലാം നമുക്ക് ഇതിലിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കഷ്ണം പട്ടയാണ്. 1 ഇഞ്ച് 2 ഇഞ്ച് വലുപ്പത്തിൽ എടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചതച്ച മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു കഷ്ണം ശർക്കരയാണ്. ഇത് നമുക്ക് തിളപ്പിച്ച് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം മൂടി വെച്ച് ഒരു 15 മിനിറ്റ് വയ്ക്കാം. ഇപ്പോൾ ഇത് ബോയിലാകാറായിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇത് മൂടി വയ്ക്കാം ഒരു 15 മിനിറ്റോളം. ഇത് തിളന്ന് നിന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് മൂടി വയ്ക്കാം. ഇപ്പോൾ ഹീറ്ററിലാണ്, അതുകൊണ്ടാണ് 15 മിനിറ്റ് ഹീറ്ററിൽ ചൂട് നിൽക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ബനാന തുളസി ടീ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. കോൾഡ്, കഫ്, അലർജികൾ എല്ലാം മാറാനും ഫ്ലൂ മാറാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം.